നമസ്കാരം ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം രാജ്യത്ത് ആദ്യമായി ഒരു നദിക്കടിയിലൂടെയുള്ള മെട്രോ ട്രെയിൻ പരീക്ഷണയോട്ടം സംഭവിച്ചിരിക്കുന്നു അല്ലെങ്കിൽ അത് പൂർത്തീകരിച്ചിരിക്കുന്നു ഇന്ത്യയെ സംബന്ധിച്ച് അഭിമാനകരമായ ഒരു സാക്ഷാത്കാരം തന്നെയാണ് നേട്ടം തന്നെയാണ് ഇപ്പോൾ സ്വന്തമായിരിക്കുന്നത് മറ്റെവിടെയുമല്ല കൽക്കത്തയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത് ഹൂഗ്ലി നദിക്ക് കീഴേ 32 മീറ്റർ താഴ്ചയിലാണ് ഈ തുരങ്കം നിർമ്മിച്ചിരിക്കുന്നത് ഈ തുരങ്കത്തിലൂടെയാണ് കൊൽക്കത്ത മെട്രോ കഴിഞ്ഞ ദിവസം പരീക്ഷണയോട്ടം നടത്തിയത് ബുധനാഴ്ച ദിവസമാണ് ഇതിന്റെ പരീക്ഷണയോട്ടം സംഭവിച്ചത് ഉദ്യോഗസ്ഥരും ബോർഡ് എഞ്ചിനീയർമാരും മെട്രോയുടെ പരീക്ഷണ ഓട്ടത്തിൽ പങ്കെടുക്കുകയും ഏറ്റവും അധികം സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്തു കൊൽക്കത്ത മുതൽ ഹൗറ വരെയായിരുന്നു ഇതിന്റെ യാത്ര ഉണ്ടായിരുന്നത് വളരെ ഭംഗിയായി തന്നെ വളരെ വിജയകരമായി തന്നെ ഈ യാത്ര പൂർത്തീകരിച്ചിട്ടുണ്ട് ഇനി വരും കാലത്ത് ഇന്ത്യയുടെ യാത്രയിൽ മെട്രോ യാത്രകളിൽ വിസ്മയകരമായ മാറ്റം തന്നെ ആയിരിക്കും ഈ തുരങ്കപാത സൃഷ്ടിക്കുന്നത് ഹൗറ മൈതാനം മുതൽ എസ്പ്ലനേഡ് വരെയുള്ള 4.8 കിലോമീറ്റർ ഭൂഗർഭ ഭാഗത്ത് ട്രയൽ റണ്ണിനായി രണ്ട് മെട്രോ ട്രേക്കുകളാണ് എക്സ്പ്ലെയിൻ സ്റ്റേഷനിൽ നിന്നും ഹൗറ മൈതാൻ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത് ഇവിടെയാണ് പരീക്ഷണയോട്ടം നടത്തുന്നത് ഹൂഗ്ലി നദിയുടെ അടിത്തട്ടിലുള്ള തുരങ്കങ്ങൾ ജലനിരപ്പിൽ നിന്നും 32 മീറ്റർ താഴെയാണ് ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്നത് എഞ്ചിനീയറിംഗ് വിസ്മയം എന്ന് തന്നെയാണ് ഇതിനെ എടുത്തു പറയേണ്ടത് അല്ലെങ്കിൽ ഏവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു കാഴ്ചയായി തന്നെയാണ് ഇത് മാറിയിരിക്കുന്നത് കൊൽക്കത്തയിലെ ജനങ്ങൾക്കൊരു പുതിയ യാത്രാ അനുഭവം തന്നെയാണ് ഇത് പകരുന്നത് അല്ലെങ്കിൽ ഇത് അനുഭവേദ്യമായി മാറുന്നുവെന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത് ഹൗറ മൈതാനത്തിനും എക്സ്പ്ലനേഡ് സ്റ്റേഷനുമിടയിൽ അടുത്ത 7 മാസം ഇതിന്റെ പരീക്ഷണയോട്ടങ്ങൾ നടക്കും ശേഷം ഈ പാതയിൽ സ്ഥിരം സർവീസ് നടത്തുമെന്നും മെട്രോ ജനറൽ മാനേജർ പി ഉദയകുമാർ വ്യക്തമാക്കി 16.6 കിലോമീറ്റർ പാതയിലൂടെ ഹൗറ മൈതാനത്തെ രാജർഹട്ടുമായി ബന്ധിപ്പിക്കാനാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത് ഈസ്റ്റ് വെസ്റ്റ് മെട്രോ പദ്ധതിയുടെ ഭാഗം കൂടിയാണ് ഇത് തുരങ്കം സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചത് നേരത്തെയായിരുന്നു അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത് 2017 അണ്ടർ വാട്ടർ ടണലുകൾ കൊൽക്കത്തയെയും ഹൗറയെയും ഹൗറയിലെ ഒരു മെട്രോ സ്റ്റേഷനുമായി തന്നെയാണ് ബന്ധിപ്പിക്കുന്നത് ഇത് രാജ്യത്തെ തന്നെ ഏറ്റവും ആഴമേറിയ അതായത് ഉപരിതലത്തിൽ നിന്നും ഏറ്റവും ആഴമേറിയ മെട്രോ സ്റ്റേഷനായി തന്നെ അറിയപ്പെടും 33 മീറ്റർ താഴെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് ഹൂഗ്ലി നദിക്ക് താഴെയുള്ള 520 മീറ്റർ ദൂരം 45 സെക്കൻഡിനുള്ളിലാണ് മെട്രോ മറികടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് നിലവിൽ സാറ്റലൈറ്റ് സെക്ടർ 5 മുതൽ തന്നെ സീൽദ വരെയുള്ള ഈസ്റ്റ് വെസ്റ്റ് മെട്രോ ലൈനിന്റെ ഏകദേശം 9.1 കിലോമീറ്റർ ഇത് പ്രവർത്തിക്കുന്നുണ്ട് ഈസ്റ്റ് വെസ്റ്റ് മെട്രോ റെയിൽവേയുടെ സേവനങ്ങൾ 2020 ഫെബ്രുവരിയിലും ഏറ്റവും പുതിയത് 2022 ജൂലൈയിലും ഘട്ടംഘട്ടമായി തന്നെയാണ് തുടങ്ങിയിട്ടുള്ളത് ഇനി അടുത്ത വർഷത്തിനുള്ളിൽ തന്നെ കൂടുതൽ സർവീസുകൾ ആരംഭിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ പങ്കുവയ്ക്കപ്പെടുന്നുണ്ട് പരീക്ഷണാടിസ്ഥാനത്തിലുള്ള യാത്രകൾ വളരെ വിജയകരമായി പൂർത്തീകരിക്കുന്നതോടുകൂടി സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും താഴെ സ്ഥിതി ചെയ്യുന്ന ഒരു മെട്രോ സ്റ്റേഷനായി ഹൗറ അറിയപ്പെടും